നമസ്കാരം, ഞാൻ ഡോക്ടർ അനസ്, ശിശുരോഗ വിദഗ്ധനാണ് ആലുവയിൽ. അപെക്സ് ഹെൽത്ത് കെയർ ചിൽഡ്രൻസ് ക്ലിനിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു വിഷയം. നമ്മളിപ്പോൾ മഴക്കാലമാണ്, അലർജി കുറച്ച് കൂടുതലാണ് കുട്ടികളിൽ. പക്ഷേ ഒരു വ്യത്യാസം നമ്മളിപ്പോൾ കാണുന്നത് മാസ്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് കുട്ടികളുടെ അസുഖം വളരെ കുറവാണ്. പക്ഷെ മഴക്കാലത്ത് ഈർപ്പം നിന്നിട്ട് മതിലെല്ലാം ഫംഗസ് ഒക്കെ ഉണ്ടായിട്ട് ചില തുമ്മലുകൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വീടിനകത്ത് മാസ്ക് ഉപയോഗിക്കാത്ത കാരണമായി പക്ഷെ അത് ഉണ്ടായേക്കാം. പക്ഷെ നമ്മൾ പുറത്ത് പോകുന്നില്ലാത്തതുകൊണ്ടും സ്കൂളിലില്ലാത്തതുകൊണ്ടും അസുഖങ്ങൾ വളരെ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. സന്തോഷം. കുട്ടികൾ നമ്മൾ ഈ അലർജിയുടെ കാര്യങ്ങൾ ടോപ്പിക് സംസാരിക്കുമ്പോൾ കൂർക്കമ്പലിയാണ് ഏറ്റവും പ്രധാന പ്രശ്നം. പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഒരു കുഞ്ഞ് പഠനത്തിൽ പിന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാരണം ഒരുപക്ഷെ രാത്രി വ്യക്തമായിട്ട് കൃത്യമായിട്ട് കുഞ്ഞ് ഉറങ്ങുന്നുണ്ടാവില്ല. ഒരു 10 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ 10 മണിക്കൂറിൽ മേലെ ഉറങ്ങിയിരിക്കണം. പല കാരണം കൊണ്ട് കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഉറങ്ങാൻ കൃത്യമായിരിക്കത്തില്ല. അവർക്ക് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴേ ഈ പറഞ്ഞ പോലെ കൂർക്കം വലിച്ചിട്ട് അല്ലെങ്കിൽ ശ്വാസം കിട്ടാത്ത രീതിയിലുള്ള പ്രശ്നം പലപ്പോഴും നമ്മൾ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വാ തുറന്നിരിക്കുക, കൂടെ അലർജി ഉണ്ടാവുക, കൂടെ ജലദോഷം ഉണ്ടായിക്കൊണ്ടിരിക്കുക, എപ്പോഴും മൂക്കിനെ തിരുമ്പിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ ഫാമിലിയിൽ ഒരു അലർജി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, നമുക്കൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ, നമ്മുടെ ഫാമിലിയിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അലർജിക്ക് ഒരു നേച്ചറുള്ള ഫാമിലി അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ, മൊരി ഉണ്ടാവുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അലർജിക്ക് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വായി തുറന്ന് ഉറങ്ങുന്ന കുട്ടികളാണെങ്കിൽ, പല്ല് പൊന്തിയിടുന്ന കുട്ടികളാണെങ്കിൽ ഇതിനെല്ലാം പ്രധാന കാരണം മൂക്കിനകത്തൊരു ദശയുണ്ട് എന്നുള്ളതാണ്. ഈ ദശ നമുക്ക് വ്യക്തമായിട്ട് ക്ലിയർ ചെയ്യാം. അത് നമുക്ക് ചെറിയ ട്രീറ്റ്മെന്റ് എടുക്കാം, അലർജി എല്ലാം മാറ്റുക, ചെറിയ മരുന്ന് കുറച്ചാൾ കഴിക്കാം, മൂക്കിൽ ചെറിയ സ്പ്രേ അടിക്കാം. ഇതുകൊണ്ടൊക്കെ മാറ്റിയെടുക്കുന്ന ഒരു കാര്യമാണ്. ഇനി അതിന്റെ ഗ്രേഡ് നമ്മളൊരു എക്സ്റേ എടുത്ത് നമുക്ക് അറിയാൻ പറ്റും. നമ്മളൊരു ലാറ്ററൽ വ്യൂ മൂക്കിന്റെ എക്സ്റേ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നാസൽ എൻഡോസ്കോപ്പി ചെറിയൊരു പേന പോലത്തെ ഇത് മൂക്കിലൂടെ കടത്തി കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും ദേശം എത്രമാത്രം വലിപ്പം ഉണ്ടെന്നുള്ളത്. അപ്പൊ ഈ കൂർക്കമ്പലിയുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും പീഡിയാട്രിഷ്യൻ ഒന്ന് കാണുക, എക്സ്റേ എടുക്കുക, ഫസ്റ്റ് ലെവല് നമ്മൾ അത് നോക്കുക, ദേശയുടെ വലിപ്പം എത്രയാണ്. നമ്മൾ അലർജിയിലെ ട്രീറ്റ്മെന്റിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീട്ടില് പൊടി ഒത്തിരി ഡസ്റ്റി അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ, ഇപ്പൊ ചില വീടുകളിൽ ഇപ്പൊ ചിന്തേർ കാർപ്പൻട്രി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡസ്റ്റ് അറ്റ്മോസ്ഫിയർ ആയിരിക്കും. ചില കുട്ടികളുടെ വീട്ടില് ഈ പറഞ്ഞ പോലെ പെറ്റ്സ് ഒത്തിരി ഉണ്ടാവും. ലവ് ബേർഡ്സിനെ ഇപ്പൊ കുഞ്ഞുങ്ങളായിരിക്കും നോക്കുന്നത്, മക്കളായിരിക്കും നോക്കുന്നത്, ഒരു ഹോബി ആയിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒത്തിരി കോഴികളും മറ്റു താറാവുകളും, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഈ പറഞ്ഞ പോലെ പൂച്ച, പട്ടി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറ്റുക, ഇതിനെല്ലാം നമ്മുടെ വീട്ടിൽ പൊതു ജനറൽ ആയിട്ട് നമ്മുടെ വീട്ടിൽ ഒരു തരം ഹൗസ് മൈറ്റ് എന്ന് പറയും. വെച്ചാൽ ഒരു തരം ചെള്ള് നമ്മുടെ വീട്ടിൽ മിക്ക വീടുകളിലും ഉണ്ടാകും. നമ്മുടെ വീട്ടിലെ സോഫ, സെറ്റി, കുഷ്യൻ, അപ്പൊ സോഫ്റ്റ് ആയിട്ടുള്ള സെറ്റിയും കുഷ്യനൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെള്ളും ഇതൊക്കെ വളരാനുള്ള സാധ്യത, ഹൗസ് മൈറ്റ് വളരെ കൂടുതലാണ്. മൈക്രോസ്കോപ്പിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് മിനിമം നമുക്ക് എന്താ ചെയ്യേണ്ട പറ്റുന്ന വെച്ചാൽ, നമുക്ക് ഈ സോഫയും സെറ്റിയും കുഷ്യനും തലയണയും ബെഡൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് നല്ല വെയിൽ കൊള്ളിക്കുകയാണെങ്കിൽ, 2 hours വെയിൽ കൊള്ളിച്ച് വെക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇതിൽ നമുക്കൊരു കുറവ് കിട്ടും. അതുപോലെ നമ്മൾ വാക്യൂം ചെയ്ത് ഡസ്റ്റ് എല്ലാം റിമൂവ് ചെയ്യുക. പിന്നെ പരമാവധി അലർജി കൂടുതൽ ടെൻഡൻസി ഉള്ള ഒരു ഫാമിലി ആണെങ്കിൽ, ആസ്മാറ്റിക്കും അതുപോലുള്ള ബുദ്ധിമുട്ടുള്ള ഫാമിലി ആണെങ്കിൽ പരമാവധി ഇതുപോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കുഷ്യൻ, സെറ്റി ഒക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ റെക്സിന്റെയോ ലെതറിന്റെ മെറ്റീരിയലുള്ള സോഫയോ അല്ലെങ്കിൽ സെറ്റിയൊക്കെ മേടിച്ചിടുകയാണെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു പക്ഷം വെള്ളം വെച്ച് തുടച്ചെങ്കിലും കളയാൻ പറ്റും. അതുപോലെ അലർജി ഉള്ള കുട്ടികൾ, തുമ്മലുള്ള കുട്ടികൾ, ഇപ്പൊ രാവിലെ എഴുന്നേക്കുന്ന തുമ്മുന്ന കുട്ടികളുണ്ട്. ഇവരൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വീട്ടിൽ ഡസ്റ്റ് അറ്റ്മോസ്ഫിയർ ഒഴിവാക്കുക, പെര അടിക്കുമ്പോഴേ കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തിയിട്ട് പെര അടിക്കുക, ഡ്രൈ മോപ്പിംഗ് ചെയ്യുക. നനച്ച് ഓടിച്ചു കഴിഞ്ഞാൽ പൊടി പൊങ്ങില്ല. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വിറ്റാമിൻ ഡി വളരെ ഇമ്പോർട്ടന്റ് ആണ് അലർജി ഉള്ള കുട്ടികൾക്ക്. അപ്പൊ അലർജി ഉള്ള കുട്ടികൾക്ക് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെന്റേഷൻ കൃത്യമായിട്ട് സമയത്തിന് കൊടുക്കുക. അതുപോലെ ഈ പറഞ്ഞ പെറ്റ്സും അതുപോലുള്ള മറ്റു കാര്യങ്ങൾ, അലർജി ഉണ്ടാകുന്ന ടെൻഡൻസി ഉള്ള കുട്ടികൾക്ക് നമുക്ക് ഇതെല്ലാം ശ്രദ്ധിച്ചു പോകണമെങ്കിൽ, ഇപ്പൊ സോഫയും സെറ്റിയും കുഷ്യനൊക്കെ നല്ലപോലെ വാക്യൂം ചെയ്ത് പൊടി എടുത്ത് കളയുക, വെയിൽ കൊള്ളിക്കുക, ഇത് കാര്യങ്ങൾ ചെയ്തു പോകണമെങ്കിൽ, അതുപോലെ പുകയ്ക്കുന്ന കാര്യങ്ങൾ, മറ്റു കാര്യങ്ങൾ, സ്മോക്ക്, ഇപ്പൊ വീട്ടിൽ പുക വലിക്കുന്ന പാരന്റ്സ് അല്ലെങ്കിൽ പുക വലിക്കുന്ന ഗ്രാൻഡ് പാരന്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. ഈവൻ പുക ഗ്രാൻഡ് പാരന്റ്സ് പുറത്തു പോയിട്ട് വലിച്ചെങ്കിൽ പോലും അവരകത്ത് വരുമ്പോൾ ഈ ഇതിന്റെ ഡസ്റ്റ് എല്ലാം അവരുടെ ദേഹത്തുണ്ടാകും. അപ്പൊ കുഞ്ഞുങ്ങൾ അവർ മടിയിൽ പോയിരിക്കുമ്പോഴൊക്കെ ഈ ചെറിയ ഡസ്റ്റ് അവർ ശ്വസിച്ചിട്ട് അവർക്ക് ശ്വാസം മുട്ടോ അല്ലെങ്കിൽ ചുമയോ തുമ്മൽ ജലദോഷമൊക്കെ വരും. അപ്പൊ സ്ഥിരമായിട്ട് തുമ്മൽ വരിക, സ്ഥിരമായിട്ട് ജലദോഷം ഉണ്ടാവുക, മൂക്ക് എപ്പോഴും തിരുമ്മിക്കൊണ്ടിരിക്കുക, കണ്ണ് ചുമക്കുക, ഇങ്ങനെയുള്ള ആസ്മാറ്റിക് ആവുക, രാത്രി കൂർക്കം വലിക്കുക, ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അലർജിയുടെ സൈഡിൽ ഒന്ന് ക്ലിയർ ചെയ്യണം. അതിലുള്ള പ്രത്യേക മരുന്നുകൾ, വൈറ്റമിൻ ഡിയും അതുപോലെ തന്നെ നമുക്ക് മൂക്കിലെടുക്കുന്ന ചെറിയ സ്പ്രേയും അലർജിയുടെ മരുന്നും, അതിൽ കുറച്ച് കാര്യങ്ങൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വരുത്തി വെക്കുകയാണെങ്കിൽ, ചേഞ്ചസ് വരുന്ന കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു മാറ്റങ്ങൾ നമുക്ക് അവരുടെ ലൈഫിൽ ഒരു ക്വാളിറ്റി ലൈഫ്. കാരണം കുഞ്ഞുങ്ങൾ വ്യക്തമായിട്ട് രാത്രി ഉറങ്ങിയില്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ മെമ്മറിയിൽ നിൽക്കില്ല. അവര് പകല്
ക്ലാസ്സിൽ നിന്ന് ഉറങ്ങിപ്പോകും. കാരണം രാത്രി കുഞ്ഞും കൃത്യമായിട്ട് ഉറങ്ങിയാൽ മാത്രമേ പകൽ ഉണർന്നിരിക്കാൻ അലർട്ടായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ലാസ്സിൽ ഉറങ്ങുന്ന കുട്ടികൾ, പഠനത്തിൽ പിന്നോട്ട് പോകുന്ന കുട്ടികൾ, അടിക്കടി അസുഖങ്ങൾ വരുന്ന കുട്ടികൾ, കഫക്കെട്ട് വരുന്ന കുട്ടികൾ, അതുപോലെ എപ്പോഴും ജലദോഷം വരുന്ന കുട്ടികൾ, അതുപോലെ പകൽ ഉറങ്ങുക, ക്ഷീണം, വളർച്ചയിൽ ഒത്തിരി കാര്യമായിട്ട് പ്രോഗ്രസ് കാണിക്കാത്ത കുട്ടികൾ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ അലർജിയുടെ കാര്യങ്ങളും മൂക്കിൽ ദശയുടെ കാര്യവും ഒരു പീഡിയാട്രിഷ്യനെ കാണിച്ച് മിനിമം ഒരു എക്സ്റേ എടുത്തിട്ട്, അല്ലെങ്കിൽ എന്താ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം വളർന്നനുസരിച്ചിട്ട് ഇവരുടെ ഫേസിന്റെ പല്ലെല്ലാം തള്ളി വരും, മുഖത്തിന്റെ ഭംഗി നഷ്ടപ്പെടും. അപ്പോൾ ഒരു എക്സ്റേ എടുത്ത് മിനിമം ഡോക്ടറെ കൊണ്ട് നമുക്കതൊന്ന് ക്ലാരിഫൈ ചെയ്യാം. ദശ ഉണ്ട്, ട്രീറ്റ് ചെയ്യാം. ദശ ഇല്ലെങ്കിൽ ഫൈൻ, വെൽ ആൻഡ് ഗുഡ്. ദശ ഒത്തിരി ലിമിറ്റിന് അപ്പുറമാണെങ്കിൽ നമുക്ക് സർജിക്കലായിട്ട് റിമൂവ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് ഇങ്ങനെ ഡോക്ടർ പീഡിയാട്രീഷ്യൻ അത് പറഞ്ഞു തരും. അപ്പോൾ ലോക്ക്ഡൌൺ ആണ്, ഇങ്ങനത്തെ കാര്യങ്ങളാണെന്ന് കരുതി നമ്മൾ ഡോക്ടറെ കാണാൻ മടിക്കരുത്. ഈ ഒരു നല്ല സന്ദർഭമാണ് നമുക്ക് ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്യുമ്പോൾ. വലിയ തിരക്കൊന്നും ഹോസ്പിറ്റലിൽ ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാം, ഡോക്ടറായിട്ട് സമയം സ്പെൻഡ് ചെയ്യാം. ഭക്ഷണത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡോക്ടറുടെ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ഇങ്ങനെ കല്ല് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള കുട്ടികളെ നമുക്ക് ഇതാക്കി വാർത്തെടുക്കാൻ പറ്റും. ശ്രദ്ധിക്കുമല്ലോ. താങ്ക് യു.